ഹലോ ഗൈസ് ആൻഡ് വെൽക്കം ബാക്ക് ടു ബെസ്റ്റ് കപ്പിക്സ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു ടോപ്പിക് തന്നെയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം മാരുതി സുസുക്കിയും ടൊയോട്ടയും ചേർന്ന് ഇനി ഒരുപാട് ലോഞ്ചസ് ആണ് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇനി 30-ാം തീയതി പുതിയ പ്രസയും 1-ാം തീയതി അർബൻ ക്രൂസർ ഹൈറൈഡറിൻ്റെ റിവീല്, പിന്നെ ഓഗസ്റ്റിൽ അതിൻ്റെ ലോഞ്ച്, അത് കഴിഞ്ഞ് പിന്നെ മാരുതിയുടെ ആ വാഹനത്തിൻ്റെ തന്നെ ലോഞ്ച്, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ അവർ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. മാരുതിയുടെ വാഹനത്തിൻ്റെ പേര് വിറ്റാര എന്നായിരിക്കും എന്നും പറയപ്പെടുന്നുണ്ട്, അറിയില്ല, ഉറപ്പൊന്നും ആയിട്ടില്ല. പക്ഷേ ടൊയോട്ടയുടെ വാഹനത്തിൻ്റെ പേര് ഹൈറൈഡർ എന്നാണ് എന്ന് നമുക്ക് എന്തായാലും ഇപ്പോൾ റിപ്പോർട്ട്സ് കിട്ടിയിട്ടുണ്ട്. ടൊയോട്ട തന്നെ ഒഫീഷ്യലി പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ചോദ്യം വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത്രയും കാലമായിട്ട് ടൊയോട്ടയോ മാരുതിയോ ഇന്ത്യയിൽ പെട്രോളിൽ ടെർബോ എഞ്ചിൻസ് കൊണ്ടുവന്നിട്ടില്ല. മാരുതി സുസുക്കി ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കി അവരുടെ ബലേനോ RS വെച്ച്, പക്ഷേ അത് ഫ്ലോപ്പ് ആയി പോയതുകൊണ്ട് പിന്നീട് അവർ അതിലേക്ക് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ബലേനോ RSൽ പണ്ട് വന്നത് ഒരു K10C ടെർബോ പെട്രോൾ എഞ്ചിൻ ആയിരുന്നു. ബൂസ്റ്റർ ജെറ്റ് എന്നാണ് മാരുതി സുസുക്കി അതിനെ വിശേഷിപ്പിച്ചിരുന്നത്. അതിൽ പക്ഷേ 100 bhp പവറൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും കുഴപ്പമില്ലായിരുന്നു ആ വാഹനം ഓടിക്കാൻ. അത് വണ്ടിക്ക് വെയിറ്റ് കുറവായിരുന്നുകൊണ്ട് അത്യാവശ്യം നല്ല പെപ്പി ആയിട്ടുള്ളൊരു എഞ്ചിനായിരുന്നു. പക്ഷേ ഇനി ഇന്നത്തെ കാലത്ത് അതിപ്പോൾ അവർ ബലേനോ RS ഇറക്കിയത് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ തന്നെ ടെർബോ പെട്രോൾ വാഹനങ്ങൾ അത്ര അധികം പോപ്പുലർ അല്ലാത്തൊരു സമയത്തായിരുന്നു. ഇന്നത്തെ കാലത്ത് പക്ഷേ ടെർബോ പെട്രോൾ വാഹനങ്ങൾ വളരെയധികം പോപ്പുലറാണ്. ഓൾമോസ്റ്റ് എല്ലാ വാഹനങ്ങളിലും ഇപ്പോൾ ടെർബോ പെട്രോൾ അറ്റ്ലീസ്റ്റ് ഒരു ഓപ്ഷനായിട്ട് നാച്ചുറലി ആസ്പിറേറ്റഡിനൂടെ കമ്പനികൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ട് പോലും സുസുക്കിയോ അല്ലെങ്കിൽ നമ്മുടെ ടൊയോട്ടയോ ഒന്നും തന്നെ ഇന്ത്യയിലെ ടെർബോ പെട്രോൾ വാഹനങ്ങൾ ഇറക്കുന്നില്ല. ഇവിടെ ഒരു ചോദ്യം വരുന്നത്, എന്തുകൊണ്ടാണ് ഇവരൊന്നും ടെർബോ പെട്രോൾ വാഹനങ്ങൾ ഇന്ത്യയിൽ ഇറക്കാത്തത് എന്നാണ്. ഇതിപ്പോൾ ചിലപ്പോൾ കുറച്ച് പേര് പറയുമായിരിക്കും റിലയബിലിറ്റി ആണ് പ്രശ്നം, ടെർബോ പെട്രോൾ ഇറക്കി കഴിഞ്ഞാൽ റിലയബിലിറ്റി കുറയും, അതുകൊണ്ടാണ് മാരുതി സുസുക്കിയും ടൊയോട്ടയും അത്ര റിലയബിൾ ആയിട്ടുള്ള കമ്പനികൾ ഇന്ത്യയിലൊന്നും ഇറക്കാത്തതെന്ന്. പക്ഷേ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇവരുടെ പുറത്തുള്ള പല വാഹനങ്ങൾ നോക്കിയാലും അതിലൊക്കെ ഈ രണ്ട് കമ്പനികളും ടെർബോ പെട്രോൾ എഞ്ചിൻസ് വെച്ചിട്ടുള്ള വാഹനങ്ങളൊക്കെ തന്നെ ഇറക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിൽ മാത്രമായിട്ട് ഇത് ടെർബോ പെട്രോൾ ഇറക്കി കഴിഞ്ഞാൽ റിലയബിൾ അല്ല എന്നൊന്നും വരില്ലല്ലോ. പുറത്ത് റിലയബിൾ ആയിട്ട് അവർക്ക് ഇറക്കാമെങ്കിൽ ഇന്ത്യയിലും അവർക്ക് ഈസി ആയിട്ട് തന്നെ റിലയബിൾ ആയിട്ടുള്ള ടെർബോ പെട്രോൾ വാഹനങ്ങൾ ഇറക്കുന്നതിന് ഒരു പ്രശ്നം ഉണ്ടാകുന്നതായിരിക്കില്ല. പക്ഷേ എന്നിട്ടും അവർ എന്തുകൊണ്ട് ഇറക്കുന്നില്ല? അതിന് ഒരു റീസൺ ഉള്ളത് കോസ്റ്റ് ആണ്. ഇപ്പോൾ ഒരു ടെർബോ പെട്രോൾ എഞ്ചിൻ ഡെവലപ്പ് ചെയ്യുക, പുതിയതായിട്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് കുറച്ചധികം കോസ്റ്റ്ലി ആവും. മാത്രമല്ല നമ്മളൊരു നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ എന്ന് പറയുമ്പം ഇവരൊക്കെ തന്നെ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻസിൻ്റെ കിങ്സ് ആണെന്ന് തന്നെ പറയാം. ഒരുപാട് കാലങ്ങളായി തന്നെ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിൻസിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി അതിനെ മാക്സിമം പെർഫെക്റ്റ് ആക്കി റിലയബിൾ ആക്കിയ കമ്പനികളാണത്. അതുകൊണ്ട് ഇവർക്കിനി അതും ഇന്ത്യ പോലുള്ളൊരു മാർക്കറ്റിൽ ഇനി കൂടുതൽ പ്രൈസിൽ ടെർബോ പെട്രോൾ വാഹനങ്ങൾ ഇറക്കി, അതും ഇപ്പോൾ ഇന്ത്യ നോക്കുകയാണെങ്കിൽ യൂറോപ്യൻ മാർക്കറ്റ്സ് പോലും നല്ല കുറച്ചുകൂടെ ബഡ്ജറ്റ് സെൻട്രിക് ആയിട്ടുള്ള വാഹനങ്ങളാണ് ഇന്ത്യയിൽ കൂടുതലും വിജയിക്കുന്നത്. നല്ലൊരു വാഹനം വളരെ ഹൈ പ്രൈസിൽ ഇറക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അധികം ആൾക്കാരൊന്നും അത് വാങ്ങില്ല. പക്ഷെ അതേസമയം നമ്മൾ നല്ലൊരു പ്രൈസ് പോയിന്റിൽ നല്ലൊരു വാഹനം ഒരു ആവറേജ് പ്രൈസ് പോയിന്റിൽ വാല്യൂ ഫോർ മണി ആയിട്ട് ഇറക്കി കഴിഞ്ഞാൽ ഇന്ത്യക്കാർ എന്തായാലും അതിനെ കൈ നീട്ടി സ്വീകരിക്കും. അതുതന്നെയാണ് നമ്മൾ ഇത്രയും കാലമായിട്ട് നമ്മുടെ ഒരു പാസ്റ്റ് ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ കണ്ടിരിക്കുന്നത്. അതും വാല്യൂ ഫോർ മണി എന്നുള്ളതാണ് അവിടെ ഏറ്റവും വലിയൊരു കാര്യം. നമ്മൾ വാല്യൂ ഫോർ മണി പ്രൊഡക്ട്സ് ആണ് കൂടുതലും വളരെ നന്നായിട്ട് സ്വീകരിക്കുന്നത്. ഇപ്പോൾ സുസുക്കിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഇവർക്ക് പുറത്തെ മാർക്കറ്റ്സിൽ ഒരു 1.4 ലിറ്റർ ടർബോ ബൂസ്റ്റർ ജെറ്റ് എഞ്ചിൻ വരുന്നുണ്ട്. 129 bhp ആണ് അതിൻ്റെ ഇപ്പോഴത്തെ പുതിയ ഹൈബ്രിഡ് സ്റ്റേറ്റ് ഓഫ് ട്യൂണിൽ വന്നിരിക്കുന്ന പവർ ഫിഗേഴ്സ്. പക്ഷേ അത് ഇന്ത്യയിലേക്ക് ഇറക്കുകയാണെങ്കിൽ സംഭവം ഇറക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അത്യാവശ്യം ആൾക്കാർ വാങ്ങുമായിരിക്കും, അത്യാവശ്യം നല്ല എഞ്ചിനാണത്. പക്ഷെ എന്നാൽ അത് വെച്ചിട്ട് വരുന്ന വാഹനങ്ങളുടെ കോസ്റ്റ് കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ആൾക്കാർ അതിനെ അത്രയധികം വാല്യൂ ഫോണിയായിട്ട് അംഗീകരിക്കാതിരിക്കാനും സാധ്യതയുണ്ട്. പക്ഷേ വേറൊരു കാര്യമുള്ളത്, നമുക്കിപ്പോൾ ചെറിയ സെഗ്മെൻറ്റ് വിടാം, ഇവരുടെ സ്വിഫ്റ്റ്, വാഗണാർ അല്ലെങ്കിൽ അങ്ങനത്തെ വാഹനങ്ങളൊക്കെ ആ സെഗ്മെൻറ്റിൽ ഹ്യുണ്ടായി ടെർബോ പെട്രോളൊക്കെ കൊടുക്കുന്നുണ്ട്. ഹ്യുണ്ടായി മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ ഒരു പ്രീമിയം ഹാഷ്ബാക്സിൻ്റെ റേഞ്ചിൽ നോക്കുകയാണെങ്കിൽ ടാറ്റ ഒക്കെ തന്നെ ടെർബോ പെട്രോൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ട് പോലും ഇവർ കൊടുക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാം. കാരണം ആ സെഗ്മെൻറ്റിൽ ഇപ്പോൾ എത്രയൊക്കെ ടെർബോ പെട്രോൾ ഓപ്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും അതിന് സെയിൽസ് ഇപ്പോഴും വളരെ കുറവായിട്ട് തന്നെയാണ് കിട്ടുന്നത്. അതിപ്പോൾ നമ്മൾ ഗ്രാൻഡ് ഐറ്റിൻ്റെ ടെർബോ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈവൻ അൽട്രോസിൻ്റെ ടെർബോ തന്നെ ടാറ്റ പറയുന്നത് 10%, 15%-ത്തിനടുത്തൊക്കെ അൽട്രോസിന് ടോട്ടൽ സെയിൽസിൽ അതിന് ആകെ സെയിൽസ് കിട്ടുന്നുള്ളൂ എന്നാണ്. അതുകൊണ്ട് ഇപ്പോൾ ആ ഒരു സെഗ്മെൻറ്റിൽ ഇവർ കഷ്ടപ്പെട്ട് ഇങ്ങനെ ഒരു ടെർബോ പെട്രോൾ വാഹനം ഇറക്കി അത് വിജയിക്കാതെ പോകുന്നതിൽ നല്ലത് കുറച്ചുകൂടി ഒരു ഹയർ സെഗ്മെൻറ്റിലേക്ക് ഇറക്കുന്നതാണ്. പക്ഷേ ഈ ഹയർ സെഗ്മെൻറ്റിലേക്ക് ഇറക്കി ഇപ്പോൾ ബ്രെസ്സ പോലുള്ളൊരു സെഗ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ അത് സപ്പോമീറ്റർ കോമ്പാക്ട് SUVസിൻ്റെ സെഗ്മെൻറ്റാണ്. അവിടെ ഏറ്റവും കൂടുതൽ സെയിൽസ് ഉള്ളത് ഈ വാഹനങ്ങളുടെ ടെർബോ പെട്രോൾ എഞ്ചിൻസിന് തന്നെയാണ്. ഇപ്പോൾ നെക്സോൺ പോലത്തെ ഒരു വാഹനം നോക്കുകയാണെങ്കിൽ അതിൽ ടെർബോ പെട്രോൾ മാത്രമേ വരുന്നുള്ളൂ. നെക്സോണിൻ്റെ 90% സെയിൽസ് വരുന്നതും അതിൻ്റെ പെട്രോൾ മോഡലിനാണ്. ആക്ച്വലി അങ്ങനത്തെ ഒരു സെഗ്മെൻറ്റിലാണ് ഈ ടൊയോട്ടയും മാരുതി സുസുക്കിയും ടെർബോ പെട്രോൾസ് കൊണ്ടുവരേണ്ടത്. കാരണം അതെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു റൂൾ എടുക്കുകയാണെങ്കിൽ, നമ്മുടെ സപ്പോമീറ്റർ റൂൾ എടുക്കുകയാണെങ്കിൽ അതിൽ വാഹനത്തിൻ്റെ ലെങ്ത് സപ്പോമീറ്റർ ആയാൽ മാത്രം പോരാ, അതിൻ്റെ എഞ്ചിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റും 1500 cc താഴെ ആയിരിക്കണം എന്നും അവർ പറയുന്നുണ്ട്. എന്നാൽ മാത്രമേ ഈ 8% എക്സൈസ് ഡ്യൂട്ടി എന്നുള്ളത് 20% എക്സൈസ് ഡ്യൂട്ടി ആവാതിരിക്കുള്ളൂ. അതാണ് ഇപ്പോഴത്തെ ബ്രെസ്സയുടെയൊക്കെ തന്നെ പ്രശ്നം. പണ്ടത്തെ ബ്രെസ്സ ഡീസലായിരുന്നപ്പോൾ അതിന് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ കാരണം അത് 1.3 ഡീസലായിരുന്നു, ഡീസൽ 1.5 ലിറ്റർ വരെ പോകാം. പക്ഷേ ഇപ്പോൾ ഈ 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിൻ വന്നതോടുകൂടി ബ്രെസ്സയ്ക്ക് പണ്ട് 8% എക്സൈസ് ഡ്യൂട്ടി ഇപ്പോൾ 20% വന്നുകൊണ്ടിരിക്കുന്നത്. അത് കുറയ്ക്കണമെങ്കിൽ ഇവരുടെ 1 ലിറ്റർ ടർബോ പെട്രോൾ അല്ലെങ്കിൽ
സുസുക്കി ഇപ്പോൾ ഇവിടെ K12N അല്ലെങ്കിൽ K12M എഞ്ചിൻ കൊടുക്കുന്നതിൽ തന്നെ, അതായത് 1.2 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ കൊടുക്കുന്നതിൽ തന്നെ ടർബോ വെച്ചിറക്കുകയാണെങ്കിൽ അതിലും അത്യാവശ്യം പവർ ഉണ്ടാവും. അതിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു ടർബോ പെട്രോൾ കൊടുക്കുകയാണെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ മിഡ് റേഞ്ച് പവർ കുറച്ചും കൂടെ സ്ട്രോങ് ആവുകയും ചെയ്യും. അപ്പോൾ പ്രസ് പോലുള്ളൊരു വാഹനത്തിന് അത് കുറച്ചും കൂടെ ഉപയോഗപ്രദമായിരിക്കും. എന്നാൽ മാരുതി അതിലേക്കൊന്നും പോകുന്നില്ല. അവർ ഇനിയും ഈ 1.5 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് നമ്മുടെ ഓൾഡ് സ്കൂൾ പെട്രോൾ എഞ്ചിൻ വെച്ച് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ അതിന് തൊട്ട് മുകളിലുള്ള സെഗ്മെന്റ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ക്രെറ്റ സെഗ്മെന്റ് എന്നാണല്ലോ പൊതുവെ പറയുന്നത്, അബോഫോമയുടെ കോമ്പാക്ട് എസ്യുവിന്റെ സെഗ്മെന്റ്. എന്തായാലും ആ സെഗ്മെന്റിൽ വരുന്ന വാഹനങ്ങൾക്കും ഈ ടർബോ പെട്രോളിന് അങ്ങനെ വലിയൊരു സ്വീകാര്യത കിട്ടാറില്ല എന്നുള്ളതാണ് അവിടുത്തെ ഒരു സത്യം. നമുക്കറിയാം, ക്രെറ്റയിൽ 1.4 ലിറ്റർ ടർബോ ഉണ്ട്, ടൈഗറിലും കുഷാക്കിലും 1.5 ലിറ്റർ ടർബോ ഉണ്ട്, ആസ്റ്ററിലും ഡസ്റ്ററിലും കിക്സിലും ഒക്കെ 1.3 ലിറ്റേഴ്സിന് അടുത്ത് വരുന്ന ടർബോ പെട്രോൾ എഞ്ചിൻസ് ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും അതൊന്നും അത്ര വളരെയധികം വിജയകരമായിട്ടുള്ള വാഹനങ്ങളായിരുന്നില്ല. ആസ്റ്ററിലാണെങ്കിൽ തന്നെ കൂടുതൽ ആൾക്കാർ തന്നെ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനാണ് പ്രിഫർ ചെയ്യുന്നത്. ഇനി ക്രെറ്റ സെൽട്ടോസ് എടുക്കുകയാണെങ്കിൽ ആൾക്കാർ കൂടുതലും ഡീസൽ അല്ലെങ്കിൽ 1.5 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനാണ് പ്രിഫർ ചെയ്യുന്നത്. ഇനി കുഷാക്ക് ടൈഗർ ആണെങ്കിൽ അതിൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്ന ടർബോ പെട്രോൾ തന്നെയാണ്, കാരണം അതിൽ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻസ് ഇല്ല. പക്ഷേ അതിൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് 1 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻസ് ആണ്. ഇങ്ങനത്തെ ഒരു സെഗ്മെന്റിലും അവരിപ്പോൾ ടർബോ പെട്രോൾ കൊടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അതിന് ടോട്ടൽ സെയിൽസിൻ്റെ ഒരു 15 to 20% കൂടുതൽ സെയിൽസ് കിട്ടുന്നത്. അപ്പോൾ അവർ അവിടെ നടത്തിയിരിക്കുന്ന R&D കോസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ അവർക്ക് ലാഭിക്കണമെങ്കിൽ കൂടുതൽ വാഹനങ്ങൾ അത് ഇറങ്ങിയാൽ മാത്രമേ അത് പോസിബിൾ ആവുള്ളൂ. മാത്രമല്ല ഇനിയിപ്പോൾ ഈ സെയിം എഞ്ചിൻ തന്നെ അവർക്ക് ഒരുപാട് വാഹനങ്ങൾ കൊടുക്കണമെങ്കിൽ ഒരുപാട് കോസ്റ്റ്ലി ആയിട്ട് മാരുതി സുസുക്കി വാഹനങ്ങളും ഇന്ത്യയിൽ അങ്ങനെ അധികം സക്സസ്ഫുൾ ആയിട്ടുമില്ല. അതുകൊണ്ട് അതാണ് വേറൊരു പ്രശ്നം വരുന്നത്. പക്ഷേ അതേസമയം ഒരു ചെറിയ ഡിസ്പ്ലേസ്മെൻ്റ് ഉള്ള ഒരു ടർബോ പെട്രോൾ എഞ്ചിൻ എടുക്കുകയാണെങ്കിൽ അത് ഈ കൂട്ടത്തിൽ വിജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. ഇനിയിപ്പോൾ നമ്മുടെ അപ്കമിങ് ടൊയോട്ടയുടെയും മാരുതി സുസുക്കിയുടെയും അബോഫോമയുടെ കോമ്പാക്ട് എസ്യുവി നോക്കുകയാണെങ്കിൽ തന്നെ, അതായത് ടൊയോട്ടയുടെ ഹൈറൈഡറും മാരുതി സുസുക്കിയുടെ ചിലപ്പോൾ വിറ്റാര ആയിരിക്കാം, അങ്ങനെയായിരിക്കും അവർ പേരിടുന്നത്. ഈ രണ്ട് വാഹനങ്ങളിലും അവർ ടർബോ പെട്രോൾസ് കൊടുക്കുന്നില്ല. അതിന് പകരം അവർ ഹൈബ്രിഡ് പവർ ട്രെയിൻ ആണ് കൊടുക്കുന്നത്. അത് സത്യം പറഞ്ഞാൽ എനിക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം ആ സെഗ്മെന്റിൽ ഇഷ്ടം പോലെ ടർബോ പെട്രോൾ എഞ്ചിൻസ് ഉള്ള വാഹനങ്ങൾ വേറെ ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഡൈനാമിക് ആയിട്ടുള്ള വാഹനങ്ങളാണ് വേണ്ടതെങ്കിൽ കുഷാക്കും ടൈഗണും അവിടെ ഉണ്ട്. ഇനി അതല്ല സ്കോഡയിലും ഫോക്സ് വാഗനിലും വിശ്വാസം ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ വേറെ ക്രെറ്റയും സെൽട്ടോസും അങ്ങനത്തെ വാഹനങ്ങളൊക്കെ തന്നെ അവൈലബിൾ ആണ്. പക്ഷേ ഇതിലൊന്നും വിശ്വാസമില്ല, എനിക്കിനി ഹൈബ്രിഡ് വേണമെന്ന് പറയുകയാണെങ്കിൽ കൂടുതൽ ഇക്കോണമി അല്ലെങ്കിൽ മൈലേജ് ആണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്കുള്ളൊരു ഓപ്ഷൻ ഇല്ല എന്ന് തന്നെയാണ് അതിൻ്റെ ഒരു സത്യം. അവിടേക്കാണ് ഈ പുതിയൊരു ഹൈബ്രിഡ് പവർ ട്രെയിൻ വെച്ച് വാഹനം വരാൻ പോകുന്നത്. അതും ഇത് ചുമ്മാ ഇപ്പോൾ നമ്മുടെ മൈൽഡ് ഹൈബ്രിഡ് സിസ്റ്റം ഒന്നും അല്ല, ഒരു പ്രോപ്പർ ഹൈബ്രിഡ് സിസ്റ്റം തന്നെയാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് ഈ അടുത്ത് ഹോണ്ട സിറ്റി EHEV അല്ലെങ്കിൽ ഹോണ്ട സിറ്റി ഹൈബ്രിഡ് എന്ന് പറഞ്ഞൊരു വാഹനം വന്നു. ഏകദേശം അതുപോലത്തെ ഒരു ഹൈബ്രിഡ് ടെക് തന്നെയായിരിക്കും ഇതിലെ ടൊയോട്ട ഉപയോഗിക്കാൻ പോകുന്നത്. അതുകൊണ്ട് പണ്ടത്തെ ഈ ചെറിയൊരു ബാറ്ററി വെച്ചിട്ട് അതിൻ്റെ അകത്ത് മൈൽഡ് ഹൈബ്രിഡ് ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അതൊന്നും റിയൽ ഹൈബ്രിഡ് സിസ്റ്റംസ് അല്ല. ഇത് പക്ഷേ നല്ലൊരു പ്രോപ്പർ ഹൈബ്രിഡ് സിസ്റ്റം ആയിരിക്കും. അതിൻ്റേതായിട്ടുള്ള റേഞ്ചും കാര്യങ്ങളൊക്കെ അതിന് കിട്ടുന്നതുമായിരിക്കും. നമുക്ക് അത്യാവശ്യം നല്ല മൈലേജും ഇതിൽ കിട്ടുമായിരിക്കും. ഇതിന് ചിലപ്പോൾ മറ്റേ വാഹനങ്ങളെക്കാളൊക്കെ വില കൂടുതലായിരിക്കും. ഇപ്പോൾ നമ്മൾ ഈ ഒരു സെഗ്മെൻറ്റിൽ നോക്കുകയാണെങ്കിൽ വാഹനങ്ങളുടെയൊക്കെ മാക്സിമം എക്സ്ഷോറൂം പ്രൈസ് പോകുന്നത് ഒരു 18 lakhs അടുത്ത് വരെയൊക്കെയാണ്. അത് ചിലപ്പോൾ ഇത് ഹൈബ്രിഡ് ആയതുകൊണ്ട് ഒരു 19 lakhs അടുത്ത് വരെയൊക്കെ എക്സ്ഷോറൂം പ്രൈസ് പോകുമായിരിക്കും. പക്ഷെ എന്നാൽ പോലും എഫിഷ്യൻസി ടാർഗറ്റ് ചെയ്ത് വരുന്നൊരു ബയർക്ക് ഇത് നല്ലൊരു ഓപ്ഷനായിട്ട് തന്നെ മാറും. അതുകൊണ്ട് ഇവരുടെ ഈ തീരുമാനം നമുക്ക് ഒരിക്കലും മോശം പറയാൻ പറ്റില്ല. പക്ഷെ എന്നാൽ പോലും ഈ സബ്ഫോമീറ്റർ SUVസിൻ്റെ കാറ്റഗറിയിൽ ഇവരൊരു ടർബോ പെട്രോൾ എഞ്ചിൻ കൊണ്ടുവരായിരുന്നെങ്കിൽ അത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമായി മാറിയേനെ. എനിവേ ഗൈസ്, ഞാൻ ഇനി കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്തേക്കുക. ഇതുപോലുള്ള വാഹനങ്ങളുടെ കൂടുതൽ അപ്ഡേറ്റ്സും ഡീറ്റെയിൽസും എല്ലാം നിങ്ങൾക്ക് തന്നെ ആദ്യം ലഭിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ സൈഡിൽ കൊടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടനോട് പ്രസ് ചെയ്ത് അതോൾ നോട്ടിഫിക്കേഷൻസ് ആക്കി വെക്കുകയാണെങ്കിൽ ഞങ്ങളുടെ അപ്കമിംഗ് വീഡിയോസിൻ്റെ അപ്ഡേറ്റ്സ് എല്ലാം നോട്ടിഫിക്കേഷൻസ് ആയിട്ട് നിങ്ങൾക്ക് തന്നെ ആദ്യം ലഭിക്കുന്നതായിരിക്കും. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.